माइक चलाएं भाई। नमस्ते गुरुजी। नमस्ते बेटा। ചോദിക്കാനുള്ളത് സാധാരണ നമ്മളിവിടെ കുറേയധികം നാടകരംഗങ്ങൾ കാണാറുണ്ട്. സന്യാസിനിമാരൊക്കെ വരുന്ന സമയങ്ങളിൽ കാരണം അവരുടെ കാൽക്കൽ കുമ്പിടുക, അതുപോലെ പുഷ്പാർച്ചന ചെയ്യുക, ഞാൻ ദൈവമാണെന്ന ഭക്തജനങ്ങളാണെന്ന രീതിയിൽ പെരുമാറുന്ന അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇവിടെ ഗുരുജി കഴിഞ്ഞില്ല. കാരണം താങ്കൾ ഇവിടെ വന്ന് കയറുന്ന സമയത്ത് തന്നെ യാതൊരുവിധ നാട ഉപവിഷ്ടനാവുകയാണ് ചെയ്തത്. മാത്രമല്ല അല്ല ഉദ്ദേശങ്ങളും നല്ല അഭിപ്രായങ്ങളും ആണ് അങ്ങിൽ നിന്ന് ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അപ്പോ ഈ കാണുന്ന നാടകീയ രംഗം അല്ലെങ്കിൽ താങ്കൾ ഇപ്പോൾ ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അങ്ങനെ കാണിക്കുന്ന ചെയ്യുന്ന കുറെ അനുഭവത്തിലുണ്ടെങ്കിലും കൂടി അതൊക്കെ കൂടുതലും പോപ്പുലാരിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതായിട്ടാണ് നമുക്ക് ഇന്ന് വരെ കാണാൻ കഴിഞ്ഞത്. ഇവിടെ പ്രസംഗിച്ച രീതി നോക്കുമ്പോൾ അങ്ങനെയല്ല കാണാനും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോ ആ ഒരു അന്തരം എന്താണ് എന്ന് അറിയാൻ ആകാംക്ഷയുണ്ട്. ഗുരുജി ഇൻകാ ജാദാതർ ജബ് ഇതർ സന്യാസി യാ സന്യാസിനി ലോഗ് കോയി പൂജ യാ കുച്ച് കർമ്മ കേ ലിയെ കാര്യക്രമ കേ ലിയെ ഇതർ ആതേ ഹൈ തോ ഉൻകാ പൂരാ മത്ലബ് പൂരാ അറ്റൻഷൻ ഉൻകെ ഊപർ രഹതാ ഹൈ. ഭക്ത ജൻ സബ് ഹൈ, ബഹുത് നാടകീയ രംഗ് ഹോതാ ഹൈ ഇതർ. ആക്ച്വലി മ്യൂസിക് സബ് വഗൈറ ഹോതാ ഹൈ ഓർ ചാർ പാഞ്ച് ഭക്ത ജൻ സബ് സന്യാസി കെ ആഗേ പീച്ചേ ഹോംഗേ ഓർ ബതായേംഗേ യേ ഗുരു ഹൈ, യേ അല്ലാഹ്, യേ മാലിക്. तो इनका कहना है कि आप जब आए थे बहुत सिंपल सा था, कोई ऐसा कोई नाटकीय रंग कुछ नहीं था, गए और सबको अपना भजन सुनाए और सबसे. तो इनका कहना है कि हम कैसे ऐसे मतलब जो दूसरे जो सन्यासी और संघ उनसे हम कैसे वो सही वाले हैं या गलत वाले हैं करके कैसे पहचाने. जी तो अल्लाह गॉड है, वो किसी से पैसा नहीं लेता. सेंट वो होता है जो जब भगवान नहीं लेता तो संत कभी किसी से पैसा नहीं लेता. യഥാർത്ഥ സന്യാസി എന്ന് പറഞ്ഞാൽ ആരൊരു വേറൊരു മനുഷ്യന്റെ അടുത്തുനിന്നോ പൈസയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വലിയൊരു ബഹുമാനോ ഒന്നും ചോദിക്കാറില്ല ഈശ്വരൻ. അതേപോലെ ഈശ്വരൻ ചോദിക്കാത്ത കൊണ്ട് ഇപ്പൊ ഗുരുജിയും ചോദിക്കുന്നില്ല. ഗുരുജി വളരെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു അങ്ങനെ നാടകീയ രംഗങ്ങളുടെ ഒന്നും ആവശ്യമില്ലെന്നാണ് ഗുരുജി പറയുന്നത്. അഗർ പാവ് കെ ഹാത്ത് ലഗാന ഹാത്ത് കെ ലഗാവോ സബ്സെ പെഹ്ലെ മാ ജിസ്നെ ജന ജിസ്നെ സാരു കാ സത്കാർ കരോ തോ ദിൽ സെ കരോ ദിൽ സെ കർന കഹീ ബൈഠ് കെ ഭി കർലോ വോ ബ. ഗുരുജി പറയുന്ന എന്താണെങ്കിൽ ആദ്യം നമ്മുടെ മാതാവിന്റെ പാദം, പിന്നെ മാതാവ് കഴിഞ്ഞാൽ അടുത്തത് പിതാവാണ്. ഗുരുവിന്റെ പാദം സ്പർശിക്കുന്നതിനോടുള്ള ബഹുമാനം മനസ്സിലുണ്ടായാൽ മതി, അത് അവിടെ ഇരിക്കുന്നിടത്ത് തന്നെ നിങ്ങൾ ഗുരുവിനെ ബഹുമാനിച്ചാൽ മതി. എഴുന്നേറ്റ് നിന്ന് പാദം സ്പർശിക്കേണ്ട ആവശ്യമില്ല. സന്ത് കി നിശാനി വോ കഹീ ഭി രഹതാ ഹൈ സബ്കാ ഭലാ മാംഗതാ ഹൈ വോ ദിഖാതാ നഹീ ഹൈ കർതാ ഹൈ ദിഖാനേ കി ഉസ്കോ ജറൂറത്ത് നഹീ വോ കർതാ ഔർ ലോഗോ കോ അച്ചേരണാ ദേതാ ഹൈ ഔർ ഡ്രഗ് വഗൈറ ഛുഡ്വാ ഭി സമാജ് മേ ബുറായിയാ ഹൈ और राम नाम अल्लाह गॉड बाबा नहीं करवाता, वो एक टीचर की तरह आता है. चल गुरु വന്നിട്ട് ഈശ്വരന്റെ ഒരു സേവകനാണ്, ഈശ്വരൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റി വന്ന ഒരു സേവകനാണ്. അതുകൊണ്ട് ഗുരുജിന്റെ കാല് സ്പർശിക്കുകയോ അല്ലെങ്കിൽ ഗുരുജിനെ ഭയങ്കരമായിട്ട് പൂജിക്കേണ്ടോ അതിന്റെ ഒന്നും ആവശ്യമില്ല. ഗുരു ദൈവം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പണി മാത്രമേ ഉള്ളൂ ഗുരുജി ചെയ്യുന്നത്. അതിന്റെ കൂടെ ആ പണിയിൽ കൂടി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഗുരുജി പറയുന്നത്.